ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദി ചാനൽ. സോ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. പിന്നെ എല്ലാ ഡേയും ഒരേ കണക്കായിരിക്കത്തില്ല. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഒരു ഫുൾ ഡേ, രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് റെസിപ്പീസും പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം പാത്രങ്ങളായാലും സാധനങ്ങളെല്ലാം എടുത്തൊരു സൈഡിൽ വെച്ചതിന് ശേഷമാണ് എൻ്റെ പണി തുടങ്ങുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ ചായക്കാണ് വെക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള റെസിപ്പി തുടങ്ങുന്നത്. അങ്ങനെ മാവ് നമ്മൾ റെഡിയാക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കതിൽ തേയിലയും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് ഇന്ന് 2 ഏലക്കയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് എന്താണ് ഇഷ്ടം നമുക്ക് അത് ചേർക്കാം. അങ്ങനെ നമ്മളെ ചായയും നമുക്ക് റെഡിയാക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാവ് അത് നമുക്കെല്ലാം നന്നായിട്ട് പരത്തി ചപ്പാത്തി ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ചപ്പാത്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് കറിക്ക് വേണ്ടി കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിൽ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ വലിയ സവാള അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് അതും കൂടെ നന്നായിട്ട് അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ട് അതിൽ ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഞാൻ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ആ വെള്ളവും കൂടെ ഇതിൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കൊരു 3 ഫിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളെ ചായ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം നമുക്ക് ഒഴിച്ചെടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മളെ ചായ എല്ലാം ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും അതും എല്ലാം ഒരു പാത്രത്തിൽ തണുക്കാൻ വയ്ക്കാം. അതിന് ശേഷം നമ്മളൊരു 6:30 മുന്നെയാണ് ഇതെല്ലാം റെഡിയാക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അതിനെ തണുപ്പിച്ച് നമുക്ക് ടിഫിനിലാക്കാം. അങ്ങനെ മോളെ സമയമായി വരുന്നുണ്ട്. അങ്ങനെ മോളെ സ്കൂളിലാക്കി ഹസ്ബൻഡും പോയി. അപ്പോൾ ഇനി മോളെ എല്ലാം വിട്ടിട്ടാണ് ഇനി ഇന്നത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ടേബിളാണ്. അപ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് അതെല്ലാം ഒന്ന് ആ ടേബിളൊന്ന് എല്ലാം വൃത്തിയാക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാം ആയത്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു പണി തീർത്താൽ പിന്നെ നമ്മൾ കിച്ചണിൽ കയറിയാൽ
പിന്നെ നമുക്കൊരു ടെൻഷനില്ല, നമ്മളെ റൂമൊക്കെ അലങ്കോലമായി കിടക്കുന്നതെന്നൊന്നും ചിന്തിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ബെഡെല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, റൂമെല്ലാം ക്ലീൻ ആയിട്ടുണ്ട് രാവിലത്തെ. അങ്ങനെ ഈ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ ലഞ്ച് റെഡിയാക്കാൻ പോണം. പിന്നെ ഇന്ന് രാവിലെ നല്ല മഴയായതുകൊണ്ട് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെൻ്റെ ഗാർഡനിൽ നിന്നാണ്, കുറച്ചേ ഉള്ള ചീര. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വേവിച്ച പയറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്കൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിൽ ഒരു വലിയ സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം തോരന് വേണ്ടി. അങ്ങനെ നമ്മൾ തോരന് വേണ്ടി നമ്മളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വേവിച്ച പയറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടിയിൽ നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കാം. എന്നിട്ട് അതിൽ കുറച്ച് കടുക് ഇടാം. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 3 വറ്റൽമുളകും കൂടെ നമുക്കതിൽ ചേർത്ത് ഇളക്കി കൊടുക്കാം. അങ്ങനെ അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിൽ നേരത്തെ കട്ടി വെച്ചിരുന്ന ചീര അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിരിക്കാം. അതിന് ശേഷം നമുക്ക് ഒന്നേന്ന് അതിനെ ഇളക്കാം. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് എൻ്റെ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ തോരൻ കണ്ടില്ലേ, വെന്ത് വന്നപ്പോഴത്തേക്ക് അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്കതിൽ തേങ്ങ അരച്ച് ചേർക്കാം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ജീരകം, ഇത്ര സാധനമാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് അതിനൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച ആ ഒരു തേങ്ങ അത് ഇതിലോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നെക്സ്റ്റ് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ അത് നമ്മൾ പാലക് ദാളാണ്. അതിനു വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക, ഉള്ളി, പിന്നെ കുറച്ച് പാലക്ക്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് എടുക്കാം.
പിന്നെ ഈ പാലക്ക് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മൾ അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി നമുക്ക്. അതിനുശേഷം പാലക് ദാളിന് ഫസ്റ്റ് നമുക്ക് തോരൻ പരിപ്പ് 2 ഫിസിൽ വരുന്നത് വരെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അതിൽ നമ്മൾ വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടാണ് നമ്മൾ അതിനെ വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിൽ നമുക്ക് കുറച്ച് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും സവാള അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല അതിന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വേവിക്കാം. അതിന് ശേഷം നമ്മൾ അതിൽ തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. അതിന് ഒന്ന് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പാലക്ക് അരച്ച് വെച്ചിരുന്നത് അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഈ എന്താ പറയുന്നത് തക്കാളി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഈ ഒരു തിളച്ച് വരുന്നൊരു സമയത്താണ് നമ്മൾ ഇതിലോട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന തോരൻ പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. എന്നിട്ട് ഈ തോരൻ പരിപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് ആ പാലക്കിൻ്റെ പ്യൂറിയും പിന്നെ തോരൻ പരിപ്പ് അത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ പാലക് ദാളിന് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ ചെയ്യാൻ, പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ലഞ്ചും എല്ലാം റെഡി ആയിട്ടുണ്ട്. മോളെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ആ ഒരു സമയത്ത് നല്ലൊരു മഴയായിരുന്നു ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഞാൻ വെച്ചാൽ മോളെ എന്താ പറയുന്നത് ഒന്ന് മഴയൊക്കെ കാണിച്ചു കൊടുക്കാം. വാളും ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടതിന് ശേഷം. പിന്നെ എന്താണ് ഞാൻ ഈ മഴ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഇത്ര ഹാപ്പിയായ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. ഗൾഫിൽ അങ്ങനെ പ്രത്യേകിച്ച് എപ്പോഴും മഴ പെയ്യാറില്ല. ഇങ്ങനെ ചില സമയത്തൊക്കെ ഇങ്ങനെ മഴ കാണാറുള്ളത്. അതുകൊണ്ടാണ് കുട്ടികളതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുന്നേ. അപ്പം ഈ ഒരു കാര്യം ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എനിക്ക് സന്തോഷം തോന്നിയോണ്ടാണ് ഞാൻ ജസ്റ്റ് ആ ക്ലിപ്പിങ്സ് ഒന്ന് കാണിച്ചത്. നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോന്ന് എന്തായാലും പറയാം. ബഹ്റൈനിലായാലും എവിടെ ആയാലും ഏതൊരു നമ്മൾ പ്രവാസികൾക്ക് എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഹാപ്പി ആയൊരു മൂമെൻ്റ് ആയിരിക്കും. അങ്ങനെ ആണോ അല്ലേ എന്തായാലും കമൻറ്റിൽ കൂടെ എന്നെ എന്തായാലും അറിയിക്കുക. ഇത് എൻ്റെ ഒരു ഫീലിംഗ് മാത്രമാണോ അത് എല്ലാവർക്കും തോന്നുന്നൊരു ഫീലിംഗ് ആണോ എന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാവരും മഴ കാണുമ്പോൾ ഒരു കാര്യം ചെയ്യുമായിരുന്നു. എനിക്കും നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് പേപ്പറൊക്കെ കീറി ഒരു കുഞ്ഞു ബോട്ടൊക്കെ ചെയ്തതിന് ശേഷം നമ്മളതിനെ വെള്ളത്തിലോട്ട് ഒഴുക്കി വിടുന്നത്. അങ്ങനെ ഈ ഒരു ബോട്ട് ഇത് കണക്ക് ചെയ്തതിന് ശേഷം നമ്മളെ കുട്ടികളൊന്നും ഇപ്പം ഇങ്ങനത്തെ കളികളൊന്നും കളിക്കാറില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം എൻ്റെ മോൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സും കുഞ്ഞു കുട്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നിങ്ങളും കാണിക്കാറുണ്ടായിരിക്കും. പക്ഷെ എന്നാലും കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കളികളൊക്കെ നമ്മളെ കുട്ടികളെയും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബോട്ട് ചെയ്യുന്നേ. പിന്നെ അതിനുശേഷമാണ് ഞാൻ ഹോംവർക്ക് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഹോംവർക്ക് ചെയ്യിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ അവരെ ഇരുന്നില്ലെങ്കിൽ
ഈ ഒരു പ്രായത്തിൽ അവർ നമ്മളെ കൂടെ എണീറ്റ് വരും, ഒരു കുഞ്ഞല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഹോംവർക്ക് എല്ലാം എഴുതി. പിന്നെ ക്യാമറയൊക്കെ കാണുന്നുണ്ട്, കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കി കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. അതാണ് ആക്ഷനൊക്കെ നടക്കുന്നത് അവിടെ. അതിനുശേഷം ഇന്നത്തെ ഡിന്നർ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി തന്നെ അത് റെഡിയാക്കാൻ ഫസ്റ്റ് ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും ബ്ലാക്ക് പെപ്പറും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ടിക്ക മസാല ഉണ്ട്, അതും കൂടെ ചേർത്തിട്ടുണ്ട് അതിൽ. പിന്നെ കശ്മീരി റെഡ് ചില്ലി പൗഡർ. അതിനുശേഷം ഒരു ഹാഫ് നാരങ്ങ, അതും കൂടെ നമുക്ക് അതിൻ്റെ ജ്യൂസും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, അത് ടേസ്റ്റ് അനുസരിച്ചാണ് ചേർക്കാനുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വെച്ചിരിക്കാം. അങ്ങനെ ചിക്കൻ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിന് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കാൻ റെഡ് കളറിലാണ് ചിക്കൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇത് ഓപ്ഷനാണ്, റെഡ് കളർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് അത് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ എല്ലാം അതിൽ വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ബാറ്ററിൽ തന്നെ കുറച്ച് സവാള, കുറച്ച് ക്യാപ്സിക്കം അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം നമുക്കിതിന് ഒരു ബാംബൂ സ്റ്റിക്കിൽ ഇതെല്ലാം നന്നായിട്ട് ക്യാപ്സിക്കവും ഉള്ളിയും ചിക്കനും അതെല്ലാം ഇതിനൊക്കെ മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാനിൽ കുറച്ച് ബട്ടറോ എണ്ണയോ എന്താണ് നമുക്കിഷ്ടം അത് ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് അതിൽ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഡിന്നർ റെസിപ്പി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും വെച്ചായിരുന്നു, പക്ഷെ ആ ഒരു സമയത്ത് ക്യാമറ ഓഫായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും ആ റെസിപ്പി കാണിക്കാം. അങ്ങനെ എന്തായാലും നമ്മൾ ഇന്നത്തെ ഡിന്നർ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കുബൂസും എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ചിക്കൻ കറി. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ടിൽ ദെൻ ബൈ ബൈ.